ഓക്കെ. അപ്പൊ അവർക്ക് ഈ വേനലാവുന്ന സമയത്ത് ഇങ്ങോട്ട് വരും, എന്നിട്ട് മീൻപിടുത്തം കഴിഞ്ഞ അവിടെ വർഷകാലത്താണ് പോകും. ആ, ഇത്ര എക്സ്പെൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭമാണോ ഈ പരിപാടി? അങ്ങനെ രസമായിട്ട് കൊണ്ടിടക്കല്ലേ കൂട്ടാമീൻ. എല്ലാരും ഇത് കൂട്ടാമീൻ ഷെയർ ചെയ്തെടുക്കും, അതാണ് ഇതിന്റെ പരിപാടി. വിൽപ്പനക്കുള്ളതല്ലേ? മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് പത്തമ്പാടിനോട് ചേർന്നിട്ടുള്ളൊരു പ്രദേശത്താണെന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകൾ കാണാനും അവിടുത്തെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു മീൻപിടുത്തം നടക്കുന്നുണ്ട് എന്നുള്ളത് സുഹൃത്തുക്കൾ വിളിച്ച് പറഞ്ഞിട്ട് നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശമൊക്കെ സമയം വൈകിക്കണം തോന്നുന്നുണ്ട്. കാരണം കൂടുതൽ ജനക്കൂട്ടം കാര്യങ്ങളൊന്നും കാണുന്നുണ്ട്. കാരണം മീൻപിടുത്തത്തിൻ്റെ ആ മുഹൂർത്ത ടൈമിലൊക്കെ നല്ല ആൾക്കാരൊക്കെ കൂടി നിൽക്കാറുണ്ട്. നല്ല കഴിഞ്ഞാ ഏകദേശം കഴിഞ്ഞു പോകാനോ. ഇവിടെ വന്ന് പറഞ്ഞ് നമ്മൾ കണ്ട സുഹൃത്ത് പറഞ്ഞത് ഏകദേശം മീൻപിടുത്തം കഴിഞ്ഞിട്ട് ഇവിടെ കയറി പോകാനായിട്ടുണ്ടെന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാലും കുളത്തിൻ്റെ ആ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവിടെ ഇഞ്ചിനൊക്കെ വെച്ചിട്ട് വെള്ളം പമ്പ് ചെയ്തിട്ട് കുറച്ച് വെള്ളം പമ്പ് ചെയ്തിട്ടാണ് ഇവിടെ മീൻപിടുത്തം നടന്നുള്ളതെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് സുഹൃത്തുക്കൾ ഇതാ മീൻ പിടിക്കാനും വേണ്ടിയിട്ട് കുറച്ച് ആ തണലുള്ള ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ തപ്പണമൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വന്ന പാടെ നമുക്ക് മീൻപിടുത്തം നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മീൻ എന്തൊക്കെയാണെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് എന്തെങ്കിലുമൊക്കെ ഡ്രമ്മോ മറ്റ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വലിയ മീൻ കാണുന്നുണ്ട്. വാലാത്തെന്ന് പറഞ്ഞ മീനാണെന്ന് തോന്നുന്നുണ്ട്. അത് എങ്ങനെയായാലും നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യുക, മീനുകളൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഈ ഡ്രമ്മിൽ കുറച്ച് മീനുകളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ കൂടുതൽ മീനുകളൊന്നും കുളത്തുനിന്ന് കയറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ല, വാലാത്തെന്ന് പറഞ്ഞിട്ടുള്ള ആ മീനാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ ഇവിടെ ഇപ്പം നമ്മൾ വന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സുഹൃത്തുക്കളൊക്കെ എന്ത് ചെയ്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ ചിലപ്പോൾ രാവിലെ വന്ന് നോക്കിയതോ മീൻപിടുത്തം തുടങ്ങിയ സമയത്ത് പിന്നീട് മീൻപിടുത്തം കഴിയുന്ന സമയത്ത് എന്തൊക്കെ കിട്ടിക്കണമെന്ന് അറിയാൻ വേണ്ടി വന്നറിയില്ല. കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരിവിടെ തപ്പണ സമയത്താണെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അത്യാവശ്യം നല്ല രീതിയിൽ ചേറുണ്ട്. അപ്പോൾ ഈ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കൂടുതലായിട്ടൊന്നും ഷെയർ ചെയ്യാനില്ല. കുറേയൊക്കെ ഇവരിങ്ങനെ മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. ഫൈനലായിട്ട് ഒന്നും കൂടി ഇങ്ങനെ റൗണ്ട് ചെയ്യാണ്. അത്യാവശ്യം നല്ല ചേറുണ്ട്. വെള്ളം കുറേയൊക്കെ പമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്കിലും നല്ല ചേറിലാണ് ഇവർ തപ്പിക്കൊണ്ടിരിക്കുന്നത്. വരാൽ പോലുള്ള മീനുകൾ ചിലപ്പോൾ ഇതിനകത്ത് ഇനിയും ഒളിഞ്ഞിരിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എങ്കിലും മാക്സിമം കയ്യിൽ നിന്ന് ഒഴിവാവാത്ത രീതിയിൽ തന്നെ എല്ലാവരും കൂടെ നടന്നിട്ട് ഒരുമിച്ച് നടന്നത് ഇതുപോലെ മീൻ പിടിക്കാൻ പോകണം വലിയ കുളങ്ങളിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഈ ഒരു ലെവലിൽ പോയി കഴിഞ്ഞാൽ മീൻ ഒഴിഞ്ഞു പോകില്ല. ചിലർ ഈ 4 പേര് 4 തലക്കെ നിൽക്കുകയാണെങ്കിൽ അതിനേക്കാൾ നല്ലത് ഈ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ വളഞ്ഞിട്ട് പല സ്ഥലങ്ങളൊക്കെ ആയിട്ട് തപ്പണതാണ്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ എന്തെങ്കിലും മീൻ തടഞ്ഞെന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാണ്, എല്ലാവരും കൂടി അവിടെ കൂടിയിട്ട് എന്ത് ചെയ്യാണ്, അതിനെ പിടിക്കാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് മീൻപിടുത്തം നടന്നു പോകുന്നത്. അങ്ങനെ നമ്മൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ മീൻപിടുത്തം കഴിഞ്ഞ് ഇവിടെ ഓരോരുത്തർ കയറാൻ തുടങ്ങുന്നുണ്ട്. അവർ കൊണ്ടുവന്നുള്ള ഫുട്ബോള് പൈപ്പ് കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർ ഇവിടെ വെറുതെ നിൽക്കുന്നില്ല. എന്താ പറയുക, മാക്സിമം ഇതിനകത്ത് ഇനി മീൻ വല്ലതുണ്ടെങ്കിൽ അതിനും കൂടി പിടിക്കാനുള്ള ശ്രമത്തിലാണ്. എന്തോ അവിടെ നിന്ന് തടഞ്ഞിക്കണം തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ കൈവല, അതുപോലെ തന്നെ ബക്കറ്റ്, ആ ബക്കറ്റിലൊക്കെ ചിലപ്പോൾ മീൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഓരോ മീനിനെ കിട്ടുന്ന ഇങ്ങനെ കരയൊക്കെ വലിച്ചെറിയണ്ടല്ലോ. എന്തോ ഒന്ന് തടഞ്ഞിക്കണം, കടുവാണോ എന്നറിയില്ല. അത്യാവശ്യം നല്ല അതാ കടു തന്നെ. നമ്മൾ നേരത്തെ സുഹൃത്ത് അത് കയ്യിൽ കൊണ്ട പറഞ്ഞ് ഒന്ന് പേടിച്ച് മാറി നിൽക്കണ പോലെ കണ്ടല്ലോ. പെട്ടെന്ന് ഈ കടുവിനെ പിടിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം നല്ല കടു ഇതിനകത്ത് ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. കണ്ടില്ല, നല്ല ചേറ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന സമയത്ത് മീനിനെ കിട്ടിയത് കണ്ടതും കടുവാണ്. മാക്സിമം മീൻ എന്ത് ചെയ്യാണ്, പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മീൻപിടുത്തത്തിൻ്റെ കാര്യത്തിലൊക്കെ ഏകദേശമൊക്കെ ഒന്ന് തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ മീൻ പിടിച്ച സുഹൃത്തുക്കളൊക്കെ കരയിലേക്ക് കയറിയപ്പോൾ ആ കയ്യിലുണ്ടായി നമ്മൾ ബക്കറ്റ് കണ്ടില്ല, ആ ബക്കറ്റ് കരയിലേക്ക് കണ്ടില്ലേ, കംപ്ലീറ്റ് കടു. അതിനകത്ത് കണ്ണൻ എന്ന് പറഞ്ഞത് വരാൽ എന്ന് പറഞ്ഞ സാധനം എന്താ പേരിനുണ്ട് കേട്ടോ. നമ്മൾ പല സ്ഥലങ്ങളും മീൻപിടുത്തം കാണാൻ പോണ സമയത്ത് വരാലായിരിക്കും അധികം ഉണ്ടാവല്, പക്ഷെ ഇവിടെ വരാൽ കൂടുതലായിട്ട് കാണുന്നില്ല. ആ ഒരു ബക്കറ്റിൽ നിന്ന് കിട്ടിയ സമയത്ത് തന്നെ കണ്ടത് കടുവാണ് കൂടുതൽ. കണ്ടില്ലേ, അപ്പോൾ ഈ കടുവിനെ പിടിക്കണ സമയത്ത് ഇതാ ഈ സുഹൃത്ത് കൊണ്ട് പിടിക്കണ്ടില്ല, കടുവിനെ പിടിക്കണത്. ഇതാണ് കടുവിനെ പിടിക്കേണ്ട ഒരു മെത്തേഡ് കേട്ടോ. പല സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ ഈ എക്സ്പീരിയൻസ് ഉള്ള മീൻപിടുത്തക്കാരൊക്കെ കടുവിനെ പിടിക്കണ രീതി ഇങ്ങനെയാണ്. കൈ രണ്ടും അതിൻ്റെ കൊമ്പുണ്ടല്ലോ, നമ്മൾ കയ്യിൽ തട്ടി കഴിഞ്ഞാൽ നല്ല കടച്ചിൽ വരുന്ന കൊമ്പുകൊണ്ട് ലോക്ക് ചെയ്യാണ്. ബാക്കി നമ്മുടെ തള്ളവിരൽ വരുന്നത് അതിൻ്റെ തലഭാഗത്തുമാണ് പിടിക്കണത്. ആ പിടുത്തം ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ഇവർ ഇങ്ങനെ ഈ പിടക്കണ സമയത്ത് കൊമ്പ് കൊണ്ട് കണ്ടില്ലേ, ആ കറക്റ്റ് ലോക്കിങ്ങിൽ എന്ത് ചെയ്യാണ് ആ മീനുണ്ട്. അത് എക്സ്പീരിയൻസ് എന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ധൈര്യം വേണം കേട്ടോ. നമ്മൾ ചിലവരുണ്ട് ഈ വാലിൽ പിടിച്ച് പൊക്കണ പരിപാടി ഉണ്ട്. ഈ വാലിൽ പിടിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇവർ കിടന്ന് പടിമ കൊമ്പ് എന്ത് ചെയ്യും നേരിട്ട് നമ്മളെ കയ്യിലേക്ക് റിട്ടേൺ വരും. പക്ഷേ ഈ കറക്റ്റ് കൊണ്ട് ലോക്ക് ചെയ്ത് പിടിച്ച കാരണം തന്നെ
അതല്ലേ ഒരു പേടിയും കൂടാതെ എത്ര കടുവിനെയാണ് ഇപ്പോൾ പിടിച്ച് കയറ്റിയെന്ന് അറിയാം. നല്ല രീതി, അതും അത്യാവശ്യം നല്ല സൈസ് ഉള്ള കടു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു പാത്രം ഉണ്ട്, അതിൽ വെള്ളം നിൽക്കുന്നുണ്ട്. ആ വെള്ളത്തിലൊന്ന് കഴുകിയിട്ടാണ് ഇടുന്നത്. ഇതഞ്ഞും ഇട്ടിട്ടാ കടുഞ്ഞും കയറാനിട്ട്. അപ്പോൾ ആ കുളത്തിനകത്തുനിന്ന് അത്യാവശ്യം കടു കയറിയിട്ടുണ്ടാവും. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ വന്ന സമയത്തുള്ള കുറച്ച് കാഴ്ചകളാണ് കാണുന്നത്. ഈ ബക്കറ്റിലൊക്കെ ഇതുപോലുള്ള മീനുകൾ ഇനിയും കെടുക്കുന്നുണ്ടായിരിക്കും. നമുക്ക് എന്തായാലും മീൻപിടുത്തക്കാരോട് തന്നെ അവരെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കണം. മീൻ എങ്ങനെ ഉണ്ടായിരുന്നു, എത്രക്കാണ് ഈ കുളം എടുത്തത്, പിന്നെ ഇവർ പരിപാടി എന്താ വിൽപ്പനയാണോ അതോ അതൊരു ഹോബിയായിട്ട് ഇങ്ങനെ കൊണ്ടടക്കുകയാണോ, അതൊക്കെ അറിയണ്ടേ. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും വലിയ എമൗണ്ടിനൊക്കെ കുളം എടുക്കൽ, പക്ഷെ മീൻ കിട്ടുന്ന സാഹചര്യം കുറവായിരിക്കും. ചിലർ ലക്കിന് നല്ല മീൻ കിട്ടാറുണ്ട്, ചെറിയ പൈസക്ക് എടുത്ത കുളത്തിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ മീൻ കിട്ടാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ മീൻപിടുത്തത്തിൻ്റെ അനുഭവം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചറിയണം. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് കണ്ടിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മീൻ പിടിക്കാൻ പോകുന്ന സമയത്തൊക്കെ അങ്ങനെയാണ്. എപ്പോഴും ചിലപ്പം ഒരുപാട് മീൻ കിട്ടണമെന്നില്ല. ഈ ഒരു കടുവിൻ്റെ സൈസ് കണ്ടില്ലേ, അതിൻ്റെ കളറ് കണ്ടില്ലേ, എന്താ അല്ലേ. ഈ സാധനം കാണുന്ന പോലെയല്ല കേട്ടാ. ഇതിൻ്റെ ഒരു കുത്തെങ്ങാനും കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അറിയാം അതിൻ്റെ കടച്ചിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ സ്ഥിരം മീൻ പിടിക്കാൻ പോകുന്നവർക്ക് അതിൻ്റെ കുത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ഒരു വേദനയും പേടിയൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ആൾക്കാരുണ്ട്. കിട്ടിയതിൽ ഇവിടെ നമ്മൾ വന്നതിൽ കണ്ടതിൽ കിട്ടിയതിൽ ഒരു വരാൽ, ഇതാണ് വലിപ്പമുള്ള ഒരു വരാലായിട്ട് കാണുന്നത്. അങ്ങനെ വലിയൊരു വരാലിൻ്റെ കാര്യങ്ങളൊന്നും ഇവിടുന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു കുളത്തിൻ്റെ ഒരു സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം മീൻ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. ഈ കുളത്തിലേക്ക് വെള്ളം പാസേജ് ഉള്ളത് അപ്പുറത്ത് ആ സൈഡിൽ നിന്നൊക്കെ തോട് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ചുറ്റും പറമ്പുകൾ കാര്യങ്ങളായിട്ടുള്ള സ്ഥലമാണ്. ഒരു പാടത്തിനോട് ചേർന്നിട്ടുള്ള ഒരു സെറ്റപ്പിലുള്ള കുളമല്ല. അപ്പോൾ ഇവിടെ മീൻപിടുത്തം കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നില്ല ഡ്രമ്മിന്. ആ ഡ്രമ്മിലുള്ള വെള്ളമൊക്കെ കുറേയൊക്കെ ഒഴിവാക്കുകയാണ്. കാരണം ഈ മീനെ ഡ്രമ്മോട് കൂടിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പോൾ വെള്ളത്തോട് കൂടി കൊണ്ടുപോകുന്നത് റിസ്ക് ആയിരിക്കും. ഇനിയിപ്പോൾ വെള്ളത്തോട് കൂടിയാണ് വണ്ടിക്ക് മാറ്റി വെച്ചതിന് ശേഷം വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യുക. കാരണം അത് അത്രയും വെയിറ്റോടുകൂടി പൊക്കേണ്ടേ. പിന്നെ അത് മീൻപിടുത്തം തുടങ്ങിയ പാട് ചിലപ്പോൾ വെള്ളമാക്കി വെച്ചതായിരിക്കും. അപ്പോൾ ആ വെള്ളമൊക്കെ നല്ല കലക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ മീനുകൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മീൻ കാണുന്ന സമയത്ത് തന്നെ ഇത്രയും മീനാണ് ഇവിടെ കാര്യമായിട്ട് കിട്ടിയതായിട്ട് അറിയണത്. ഇനി കൂടുതൽ മീൻ കിട്ടിയിട്ട് അവരെ പുറത്തേക്ക് കൊണ്ടുപോവുകയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അപ്പോൾ ഇതിനകത്ത് കാണുന്നത് നമ്മുടെ വാലാത്തൻ എന്ന് പറഞ്ഞ മീനുണ്ട്. പിന്നെ അതുപോലെ കണ്ണന് ഇങ്ങനെ വാലാത്തന്, ഈ മീൻ കുറച്ച് ഇതിനകത്ത് കാണുന്നുണ്ട്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സൈസുള്ള മീനുകളാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് കണ്ടില്ല, സൈസ് ഒന്ന് നോക്കുകയാണ്, കുഴപ്പമില്ല, വാലാത്തനാണുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള കുളങ്ങൾ കിട്ടുമ്പോൾ നല്ല സൈസുള്ള വരാലുകൾ കുറച്ച് കിട്ടുകയാണെങ്കിൽ കുളത്തിൻ്റെ പൈസ ഒക്കെ മുതലാവാനുള്ള സാധ്യത കൂടുതലാണ്. എങ്ങനെയായാലും നമുക്ക് എന്ത് ചെയ്യാം, മീൻപിടുത്തത്തിൻ്റെ എക്സ്പീരിയൻസ് സുഹൃത്തുക്കളോട് ചോദിച്ചു നോക്കാം. അങ്ങനെ ഈ കുളത്തിലെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മീൻപിടുത്തക്കാർ കയറി കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മീൻപിടുത്തം? അടിപൊളിയായിരുന്നു അല്ലേ? എപ്പോൾ വന്നേ നിങ്ങൾ? ഇന്നലെ വന്നിക്കണല്ലേ? ഇന്നലെ രാത്രി വന്നിക്കണല്ലേ? ഏകദേശം എത്ര രൂപ ചെലവുണ്ടാവുന്നത് പിടുത്തത്തിൽ? എല്ലാം കൂടി കുളത്തിൻ്റെതും മൊത്തം ഇഞ്ചിനും ഒക്കെ എക്സ്പെൻസ് കൂടി 10 രൂപ. നയിപ്പ കൂടുതലല്ലേ? നല്ല ചേറുണ്ടായിരുന്നു തോന്നുന്നു നമ്മൾ വന്നപ്പോൾ തന്നെ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് കിട്ടിയ കടുവൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള കണ്ട്. എങ്ങനെ സെറ്റ് സാധനം അല്ലേ? അതുപോലെ വലിപ്പുള്ള ഇത് കണ്ണനെ കിട്ടിയാ? ആ വലിപ്പില്ല. പിടുത്തക്കാരൊക്കെ ഇനി എങ്ങനെയാണ് ഇനി പ്രാവശ്യം സീസണിൽ അടുത്ത് കൊടുത്തണ്ട? ഓക്കെ. അപ്പൊ അവർക്ക് ഈ വേനലാവുന്ന സമയത്ത് ഇങ്ങോട്ട് വരും, എന്നിട്ട് മീൻപിടുത്തം കഴിഞ്ഞ അവിടെ വർഷകാലത്താണ് പോകും. ആ അല്ല, ഇതിപ്പോ എന്താണ് ഏകദേശം എത്രത്തോളം മീൻ കിട്ടിയിട്ടുണ്ടോ? ഇപ്പൊ തൂക്കാനൊന്നും മാർഗമില്ലല്ലേ? ഏകദേശം ഡ്രമ്മിൽ എടുക്കണേ 10-30 കിലോ. ഇപ്പൊ ഇത്രയും എക്സ്പെൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭമാണോ ഈ പരിപാടി? അങ്ങനെ രസമായിട്ട് കൊണ്ടിടക്കാം അല്ലേ? കൂട്ടാമീൻ എല്ലാരും ഇത് കൂട്ടാമീൻ ഷെയർ ചെയ്തെടുക്കും. അതാണ് ഇതിന്റെ പരിപാടി. വിൽപ്പനക്കുള്ളതല്ലേ? ഇനി എങ്ങനെ പുതിയ പദ്ധതി വല്ലതും ഉണ്ടാ ഈ സീസണിൽ? ഇനിയില്ലല്ലേ? അങ്ങനെ കടുവിന്റെ കുത്താർക്കെങ്കിലും കിട്ടിയാ? ഇന്നാർക്കും കിട്ടിയില്ലല്ലേ? കണ്ണിങ് ആയിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ പിടിക്കൊണ്ട് വലിയ പ്രശ്നമില്ലേ അല്ലേ? പക്ഷെ ചേറൊരു പണി തന്നെ ആയിരുന്നല്ലേ? നല്ല ചേർന്നല്ലേ?
എനിവേ താങ്ക് യു. അങ്ങനെ ഈ കുളത്തിലെ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.